ആഗോളതലത്തിൽ യുനെസ്കോ തയ്യാറാക്കിയ മികച്ച സമകാലിക ചിത്രകാരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട 40 കലാകാരന്മാരിൽ ഒരാളാണ് പാരീസ് മോഹൻകുമാർ. ഈ പുരസ്കാരത്തിന്റെ അർഹനായിട്ടുള്ള ഏഷ്യയിൽ നിന്നുള്ള ഏക വ്യക്തി. ഫ്രഞ്ച് കോളനിയായിരുന്ന മാഹിയിൽ ജനിച്ച പിന്നീട് ഫ്രാൻസിൽ വളർന്ന മോഹൻകുമാർ ഇപ്പോൾ ജനിച്ച മണ്ണിൽ കാലുറപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ്. നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻകുമാർ ജനിച്ച നാട്ടിൽ ഇത്രയധികം നാൾ താമസിക്കുന്നത്. ലോകത്തിന്റെ പല ദിക്കുകളിലായിരുന്നു കഴിഞ്ഞ അനേകം വർഷങ്ങളായി മോഹൻകുമാർ. 20 വർഷത്തോളം ഫ്രാൻസിൽ ജീവിച്ചു. അവിടെ നിന്ന് തിരിച്ചെത്തി പിന്നീട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ യാത്ര തുടർന്നു. ഗ്രാമങ്ങളായിരുന്നു മോഹൻകുമാറിന്റെ കേന്ദ്രങ്ങൾ. ഒടുവിൽ ഈ കൊറോണ കാലത്ത് അഴിയൂരിലെ മണ്ടോള ക്ഷേത്രത്തിനരികെയുള്ള വീട്ടിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ് മോഹൻകുമാർ. ഇനിയുള്ള കാലം നാട്ടിൽ കഴിയാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിനായി ചില പദ്ധതികളും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ചിത്രകലയ്ക്കപ്പുറത്ത് പരിസ്ഥിതിക്കും സമൂഹത്തിനും ആദിവാസികൾക്കും വേണ്ടിയാണ് ഇപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ജീവിതം. ഒരു ടൺ ഇഞ്ചി വിൽക്കാൻ ശ്രമിച്ചു, ആരും വാങ്ങുന്നില്ല. നമ്മളെ നല്ല ഇഞ്ചി, നമ്മളെ വിത്തുകൾ, പൂർവികമായ വിത്തുകൾ ശേഖരിച്ചതാണ്. 40 കൊല്ലമായിട്ട് കർണാടക, തമിഴ്നാട്, വയനാട് എല്ലാ സ്ഥലത്തും ആ വിത്തിന് ഗുണം ചെയ്തപ്പോൾ എങ്ങനെ കലച്ചു അപ്പക്കാളിയിൽ ഗ്രാമപൂർവ്വം കർണാടകത്തിൽ അവർക്കൊക്കെ പൈസ കൊടുക്കും. എനിക്ക് പൈസ ഇല്ല, പരിചയത്തിന് 4 പ്രാവശ്യം കൊല്ലത്തിൽ വരും. കൊടുത്തിട്ട് പറയും നിങ്ങളുടെ ഇന്നേ പീടിയയിൽ വെച്ചാൽ മതി വിത്ത്, വിത്ത് കലിച്ച്. അപ്പോൾ ഓരോ വീട്ടിൽ ധർമ്മത്തിൽ ഇവർ കുറച്ച് ബീജ് എന്ന് പറയും, വിത്ത് തരും വിത്ത്. അങ്ങനെ അങ്ങനെ പിന്നെ കൈരേക്കാർ, ചന്ത സ്ഥലത്തുള്ള കൈരേക്കാർ അവരും പോകുന്നു. അങ്ങനെ സഹായിച്ച് കണ്ടമാ നമ്മളത്ര വിത്ത് പറയാറില്ല. സ്വാമിനാഥ് ഫൗണ്ടേഷൻ പോലും നമ്മളെ ക്ഷണിച്ചിന്, അതിൽ നമ്മൾ പോവില്ല. അവർ നമ്മളെ അഴിച്ചു മാറ്റിയാലാണ് ഒന്നും ഇല്ല. അങ്ങനെ ഇപ്പം ഇവരൊക്കെ ചെയ്യുന്ന വലിയ റിസർച്ച് സെൻറ്റർ കുപ്പികളിൽ കുറേ വിത്തിട്ടിട്ട് പറയും ഇത് ബൊട്ടാനിക്കൽ പേര് മറ്റേ ഇതിൻ്റെ ആവശ്യം നമ്മൾ കൃഷി ചെയ്യുന്നത് നമ്മളെ വിത്ത് ഭൂമിയിലാണ്. ആ വിത്ത് എടുത്തിട്ട് നമ്മൾ കൊടുത്തു. അങ്ങനെ ആ വിത്താണ് കൃഷി പൂർവികമായിട്ട് അതേ രീതി. 200 ഏക്കറുണ്ട് വയനാട് മാത്രമേ, മറ്റിടത്ത് അതിലും അധികം. വേറൊന്ന് ഈ ഗ്രാമങ്ങൾ കർണാടകത്തിലായാലും ഏത് സ്ഥലത്തായാലും ഊട്ടിയിലായാലും എല്ലാ സ്ഥലത്തും നമുക്ക് ആർട്ടിസ്റ്റ് ക്യാമ്പ് വെക്കാം. നമ്മളിവിടെയുള്ള ഗ്രാമങ്ങളെ കുട്ടികൾക്ക് ഒക്കെ അവിടെ വന്ന് വെക്കേഷൻ ചെയ്യുക ഫ്രീ. അപ്പോൾ ഈ പരിപാടിയിലാക്കി ഞാനവിടെ വന്നിട്ട് എൻ്റെ സാധനങ്ങൾ ഇവിടെ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാക്കിംഗ് ഇല്ല, വണ്ടിയില്ല, തുലാശിയില്ല. അങ്ങനെയാണ് ദിവസം എനിക്ക് പറഞ്ഞ എക്സിബിഷൻ വെക്കുക. എക്സിബിഷൻ്റെ കുറച്ച് മുമ്പാണ് അച്ഛൻ മരിച്ചു കൂടിയിട്ടിപ്പോൾ ഞാൻ കുറച്ച് കുറിച്ചിങ്ങനെ വലുതാകുന്ന തോറും അങ്ങനെ ഒരു ഗത്യന്തരമില്ലാണ്ട് ഒരു പഴയൊരു ഒരു സ്വാമി ഒരു സിദ്ധൻ താമസിച്ച ഒരു പഴയ വീട് കുറേ തലയോടും എല്ലാമായിട്ട് ആ കുന്ന് അതിൻ്റെ പേര് ചൂളിക്കോട്ടാന്ന് ഒരു കുന്നാണ് പഴി ആരുമില്ലെന്ന്. അപ്പം അവിടെയായിരുന്നു ഞാൻ. അങ്ങനെ നമുക്ക് അത് കിട്ടി ഫ്രീ, അവിടെ താമസിക്കുക, കുറച്ച് ആട്ടിനൊക്കെ പോയി ജീവിക്കാൻ വേണ്ടി. ഇത്രയും എന്നിട്ടും ആളുകൾ ശല്യപ്പെട്ടു അറിയാറുണ്ട് നമ്മുടെ സ്ഥലം. പക്ഷേ ഞങ്ങൾ ഭയങ്കര ധൈര്യത്തിൽ ജീവിച്ചു. അങ്ങനെ ആ ചെറുപ്പത്തിലെ ചൂടിക്കപ്പോൾ എൻ്റെ അമ്മയും അച്ഛനെന്ന് പറയും ഇതാണ് വെള്ളക്കാർ, 5 വെള്ളക്കാർ വേണ്ടിയാണ് നമ്മളെ മുഴുവൻ വീട്ടിലാക്കി. നമ്മളെ നല്ല ഭക്ഷണം അവർ കഴിക്കാണ്ട് ഇപ്പം ഇവരെല്ലാം നല്ല നമ്മളെ സ്ത്രീകളെല്ലാവരും അതിനൊത്താശ കിണാറ് നമ്മളാളുകളാണ്, നമ്മളാളുകളാണ്. അപ്പോൾ അതെൻ്റെ മനസ്സിൽ അത് മാത്രം. പിന്നെ ഞാൻ എന്തെന്ന് പറഞ്ഞാൽ അതിശയകരമായിട്ട് ഞാൻ ഒരു ശബരിമലക്കോ ഗുരുവായൂരോ അങ്ങനെ ഒരു ഒരു അമ്പലത്തിൽ പോകുന്ന ആളല്ല. പക്ഷേ ഞാൻ ഇടുക്കി പൊളിഞ്ഞ പഴയ അമ്പലങ്ങൾ, പഴയ കാലങ്ങൾ എനിക്കിഷ്ടമാണ്. ഞാൻ സൂഫി സെൻറ്ററിൽ ഇതിലാണ് ഇതെല്ലാം എനിക്കതാണ് ആത്മീയവാദി അതിൽ സംശയമല്ല, സംതൃപ്തനാണ്. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ കമ്മ്യൂണിസ്റ്റാണ് ആദ്യം. അപ്പം ഞാൻ ആദ്യം അച്ഛൻ അമ്മയോട് വരക്കും, ആദ്യം എന്നെ വരച്ച ഇത്ര അയാളെ കുട്ടിയാണ്. അന്ന് ഇരിക്കുന്ന ഒരാർച്ചിലെ ചെറിയൊരു വീടാണ്, അത് കിഴക്കോട്ടേക്ക്. അവിടെയാണ് ഞാൻ എന്നും ഇരിക്കുക. അപ്പോൾ ഒരു ഭയങ്കര എപ്പോഴും ഇരിക്കും അവിടെ ഞാൻ പുറത്തേനോർമ്മ. അങ്ങനെയാണ് എത്രയോ വർഷം